നിരോധിക്കണമെന്ന് ഒരു കർദിനാൾ ആവശ്യപ്പെടുകയാണ്. കേരളത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള കോൺഗ്രസ് പാർട്ടിയുടെ നേതാവ് ഒരു എം പി ആവശ്യപ്പെടുകയാണ്. എന്താണ് കക്കുകളി? അതിൽ നിരോധിക്കണം എന്ന് പറയുന്ന എലിമെന്റ് എങ്ങനെ വന്നു എന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്? ശ്രീ അജയകുമാർ, എനിക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല അവരുടെ ബഹളത്തിനിടയിൽ. എന്തുകൊണ്ട് ഇതുവരെ കക്കുകളി നിരോധിക്കണം എന്ന് പറഞ്ഞു? ഞങ്ങൾക്ക് മനസ്സിലാവാത്തത് അത് തന്നെയാണ്. 2018 പ്രസിദ്ധീകരിച്ച ഒരു കഥ, ആ കഥയ്ക്ക് 2010 ഒരു കഥയെ സമാഹാരത്തിന്, ആ കഥ ഉൾപ്പെടുന്ന കഥാസമാഹാരത്തിന് 2019 കെ സി ബി സി മികച്ച കഥയ്ക്കുള്ള അവാർഡ് നൽകുന്നു. ആ അവാർഡ് കിട്ടിയ ഒരു കഥ 2019 തന്നെ ഒരു സ്കൂൾ നാടകമാക്കുന്നു, അവതരിപ്പിക്കുന്നു, മികച്ച നാടകമായി തിരഞ്ഞെടുക്കപ്പെടുന്നു. പിന്നീട് ഞങ്ങളത് പിന്നെ ഒരു 1.5 മണിക്കൂറുള്ള നാടകമാക്കി മാറ്റുന്നു. ഒരു വർഷമായി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആദ്യം അവതരിപ്പിച്ചത് വേലൂർ എന്ന് പറയുന്ന ക്രിസ്തു മതത്തിൽപ്പെട്ട ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്താണ്. പിന്നീട് അവതരിപ്പിച്ചത് മുളന്തുരുത്തി എന്ന് പറയുന്ന രണ്ട് പള്ളികൾക്കിടയിലുള്ള സ്ഥലത്താണ്. ധാരാളം വിശ്വാസികൾ കണ്ടു. ഇന്നേ വരെ ഏതെങ്കിലും ഒരു വിശ്വാസി നാടകം കണ്ട ഒരു വിശ്വാസി വന്നിട്ട് ഈ നാടകം ഞങ്ങളെ ആക്ഷേപിച്ചു എന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞത് ചില രാഷ്ട്രീയ ബന്ധമുള്ള ചില സംഘടനകളാണ്. അവർ നാടകം കണ്ടിട്ടുമില്ല. അപ്പോൾ ഇവരുടെ അജണ്ട എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. ഇന്നലെയും മിനിഞ്ഞാന്നും ഈ നാടകം കളിച്ചിരുന്നു. അവിടെ വിശ്വാസികൾ വന്ന് നാടകം കണ്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ അവരോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ചർച്ച നടക്കുന്നു, ഈ നാടകം വിശ്വാസത്തെ ആക്ഷേപിക്കുന്നു എന്ന് പറയുന്നു, അതുകൊണ്ട് നിങ്ങൾ നാടകം കണ്ടവർ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയണമെന്ന് പറഞ്ഞപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു, തൊട്ടുമുമ്പ് ഇടച്ചേരിയിൽ പ്രതിഷേധ യോഗം നടക്കുമ്പോൾ ആ പ്രതിഷേധ യോഗത്തിലെ പ്രസംഗം കേട്ട ആളുകളാണ് തിരിച്ചു വന്നിട്ട് നാടകം കാണുന്നത്. അവരാണ് ഞങ്ങളോട് പറയുന്നത് അവരവിടെ പ്രസംഗിച്ചതൊന്നുമല്ല ഞങ്ങൾ നാടകത്തിൽ കണ്ടത്. ഇതാണ് വസ്തുത. കന്യാസ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ ഇതുണ്ടോ? അതായത് ഡയലോഗോ അല്ലെങ്കിൽ സീനോ ഉണ്ടോ? ഒന്നുമില്ല. ഞങ്ങൾ പറയുന്നത് ഇവർ ആരെങ്കിലും വന്ന് നാടകം കാണട്ടെ, വേണമെങ്കിൽ ഇവർക്ക് വേണ്ടി തന്നെ നാടകം കളിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതിനകത്ത് ഇവർ പറയാൻ ബാധ്യസ്ഥരാണ്. ഇപ്പോൾ ആക്ഷേപിക്കുന്നു എന്ന് പറയുന്നവർ ബാധ്യസ്ഥരാണ്. ഇന്ന രംഗങ്ങൾ ഇത് സ്ത്രീ ഇവിടുത്തെ സന്യാസി ജീവിതത്തെ ആക്ഷേപിക്കലാണ് എന്ന് അവർ പറയണം. അങ്ങനെ ഏത് രംഗമാണ് അതിനകത്തുള്ളത്? അങ്ങനെ ഒരു രംഗവുമില്ല. പിന്നെ കല സമൂഹത്തിന് നേരെ പിടിക്കുന്നൊരു കണ്ണാടിയാണ്. അതിൽ സമൂഹത്തിന്റെ വിവിധ ദൃശ്യങ്ങൾ പ്രതിഫലിക്കും. അത്തരത്തിലുള്ള പ്രതിഫലനങ്ങൾ അതിനകത്തുണ്ട്. ഈ കേരള സമൂഹത്തിൽ ചർച്ച ചെയ്യാത്ത, കേരള സമൂഹം സഹോദരം ശ്രദ്ധിച്ച, കേരള മാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്ത ഒരു കാര്യങ്ങളും ആ കഥ നാടകത്തിലില്ല. അതെല്ലാം തന്നെ കഥയുടെ പശ്ചാത്തലത്തിൽ ചെയ്തതുമാണ്. ഈ കഥയ്ക്കാണ് കെ സി ബി സി അവാർഡ് കൊടുത്തത്. ഞങ്ങൾ ഒരു ദൃശ്യം പോലും, ഒരു രംഗം പോലും പുതിയതായി ചേർത്തിട്ടില്ല. അഥവാ അങ്ങനെ ചേർത്തതായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിന്റെ ഭാഗമാണ്, സൂക്ഷ്മമായ ആഴ്ചകൾ മനസ്സിലാകുന്ന. കന്യാസ്ത്രീ മഠങ്ങൾ പീഡന കേന്ദ്രങ്ങളാണ് എന്നാണ് ഉത്തരവാദമുള്ള കർദിനാൾമാരും ബിഷപ്പുമാരും ആ നിലയിലാണ് അതിനെ വിമർശിക്കുന്നത്. അങ്ങനെയൊക്കെ പറയുന്നുണ്ടോ? അങ്ങനെ പീഡന കേന്ദ്രങ്ങളാണ് എന്ന് ഞങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നില്ല. അരികുവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടി ആ പാഠത്തിലെത്തുമ്പോൾ അവൾ അവിടെ പലതരത്തിലുള്ള പീഡനങ്ങളിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. അതെല്ലാം നമുക്കറിയാവുന്ന സത്യാവസ്ഥകൾ മാത്രമാണ്. അതുകൂടി എഴുതി വെച്ച കഥയ്ക്കാണ് അന്ന് കെ സി ബി സി അവാർഡ് കൊടുത്തത്. കഥയിൽ നിന്ന് ഞങ്ങളൊന്നും മാറ്റിയിട്ടില്ല, ഒന്നും ചേർത്തിട്ടുമില്ല. ആ കഥയിൽ അതുണ്ട്. അവാർഡ് കിട്ടിയിട്ടുണ്ടോ? കെ സി ബി സിയുടെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. 2019 കെ സി ബി സി അങ്ങനെ നാടകങ്ങൾക്ക് അവാർഡൊക്കെ വെക്കുന്നുണ്ടോ? നാടകത്തിനല്ല, കഥയ്ക്ക്. ഈ കഥയ്ക്ക്, ആ കഥയെ കഥയെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഞങ്ങൾ നാടകം തയ്യാറാക്കുന്നത്. കൊടുത്തു, കൊടുത്തിരുന്നു. ഈ കഥയ്ക്ക് കൊടുത്തു. അതാണ് അങ്ങനെ ഈ കഥയ്ക്ക് കൊടുത്ത കത്തോലിക് ബിഷപ്സ് കൗൺസിൽ അല്ലേ? അതെ അതെ, അവർ കൊടുത്തു. 2019 നാടകത്തിന് കൊടുക്കാറുണ്ട്, പ്രൊഫഷണൽ നാടകം കൊടുക്കാറുണ്ട്. 2019 ഈ കഥയ്ക്ക് ഫ്രാൻസിസ് നൊറോണ എന്ന കഥാകാരന് തൊട്ടപ്പൻ എന്ന പുസ്തകത്തിന് അവാർഡ് കൊടുത്തു. തൊട്ടപ്പൻ എന്ന പുസ്തകത്തിലെ പ്രധാനപ്പെട്ട കഥകളിൽ ഒന്നാണ് ഈ കക്കുകളി. അന്ന് കേരളത്തിലെ ചെറുകഥ പ്രസ്ഥാനത്തെ സംബന്ധിക്കുന്ന ചർച്ചകളിലൊക്കെ എടുത്തു കാണിക്കപ്പെട്ട കഥയാണ് കക്കുകളി. കേരളത്തിന്റെ കഥാ രംഗത്ത് വലിയ മാറ്റങ്ങൾ വരുത്തിയ കഥയാണ് കക്കുകളി. ആ കക്കുകളി അടിസ്ഥാനപ്പെടുത്തിയാണ് ഞങ്ങൾ നിർമ്മിച്ചത്. ഇത്രയും കാലമില്ലാത്ത എന്ത് പുതിയ കാര്യമാണ് ഈ നാടകത്തിൽ ഇപ്പോൾ അവർ കാണുന്നത്? ഇത് പ്രശ്നം അവരുടെ വിഷയം ഇതല്ല, ഈ നിലവിലുള്ള രാഷ്ട്രീയ അജണ്ടയുടെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഞാൻ വരാം ശ്രീ അജയകുമാർ.